മുന്നിക്കമ്മൽ ചാടിപ്പോയെന്നറിഞ്ഞപ്പോ അന്നാമ്മച്ചി അലറിക്കരഞ്ഞു. അപ്പുറത്തെ ഏലിക്കുട്ടിയുടെ മുഖത്ത് എങ്ങനെ നോക്കും? നാണക്കേടായല്ലോ ചായ. സകല മൂലയിലും തപ്പിയിട്ടും വീട്ടുകാർക്ക് കമ്മല് കിട്ടിയില്ല. വേറെ വഴിയില്ലാതെ അന്നാമ്മച്ചി സങ്കടത്തോടെ പൊന്നിക്കമ്മൽ ഊരി ബോക്സിൽ എടുത്തു വെച്ചു. ഒറ്റയ്ക്കിരുന്ന പൊന്നി മുന്നിയെ കാണാതെ ചങ്ക് പൊട്ടി കരഞ്ഞോണ്ടിരുന്നു. അതേസമയം മുറ്റത്ത് കല്ലുകൾക്കിടയിൽ വെയിൽ കൊണ്ട് വാടിയും മഴ കൊണ്ട് വിറച്ചും ആരും കാണാതെ കരഞ്ഞു തളർന്ന് മുന്നിക്കമ്മൽ കിടപ്പുണ്ടായിരുന്നു. കമ്മൽ കാണാതായതോടെ അന്നാമ്മച്ചിക്ക് ഭയങ്കര ദേഷ്യമായി. വിശന്ന് വലഞ്ഞ് ചോറ് ചോദിച്ച ഇച്ചായനോട് അന്നാമ്മച്ചി ഉച്ചത്തിൽ തട്ടിക്കേറി. ഇച്ചായൻ തന്റെ ദേഷ്യം വീട്ടിലെ പട്ടിയായ ടോം ക്രൂയിസിനോട് കാണിച്ചു. നായിന്റെ മോനെ, ഞാൻ തിന്നില്ലേ നീയും തിന്നണ്ട. ബുദ്ധിമാനായ ടോം ക്രൂയിസ് നട്ടുച്ചയ്ക്ക് മുറ്റത്തെല്ലാം തപ്പി നടന്നു. അതേസമയം വെയിലടിച്ച് തളർന്നു കിടന്ന മുന്നിക്കമ്മൽ മുറ്റത്ത് ആരും എടുക്കാതെ കിടന്ന പത്രത്തിന്റെ ഹെഡ്ലൈൻ വായിച്ച് ഞെട്ടി. അയ്യപ്പന് പോലും രക്ഷയില്ലാത്ത ഈ നാട്ടിൽ എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് തിരിച്ചറിഞ്ഞ മുന്നിൽ പട്ടിയെ കണ്ട് ഉഷാറായി. അവൾ തന്റെ മുഖത്തടിച്ച സൂര്യപ്രകാശം കഷ്ടപ്പെട്ട് പട്ടിയുടെ കണ്ണിലേക്ക് പ്രതിഫലിപ്പിച്ചു. കണ്ണ് മഞ്ഞളിച്ചു പോയ ടോം ക്രൂയിസ് ഉച്ചത്തിൽ കുരയ്ക്കാൻ തുടങ്ങി. കുര കേട്ട് കലികേറിയ ഇച്ചായൻ മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. പട്ടി കാണിച്ച സ്ഥലത്തേക്ക് നോക്കി ഇച്ചായൻ അതിശയിച്ചു പോയി. ഊണും ഉറക്കവും ഇല്ലാതെ വിഷമിച്ചിരുന്ന അന്നാമ്മച്ചിക്ക് നേരെ ഇച്ചായൻ കൈ നീട്ടി. കമ്മല് കണ്ടപ്പോ അന്നാമ്മച്ചി ഇച്ചായനെ കെട്ടിപ്പിടിച്ചു. രാവിലെ മുതൽ പച്ച വെള്ളം കുടിക്കാതെ ഞാൻ ഒറ്റയ്ക്ക് മുറ്റം മുഴുവൻ അരിച്ചു പെറുക്കിയിട്ട് കിട്ടിയതാ അന്നാമോ. അത് കേട്ട് ടോം ക്രൂയിസിന് കലികേറിയെങ്കിലും ദേഷ്യം കടിച്ചമർത്തി. മുന്നി വന്നു എന്നറിഞ്ഞപ്പോ പൊന്നി പൊട്ടിക്കരഞ്ഞു. അടുത്തിരുന്നില്ലേലും നീ വിളിപ്പുറത്തുണ്ടായ മതി മോളെ. അന്നാമ്മച്ചി സന്തോഷത്താൽ ഇച്ചായന് വെള്ളയപ്പവും താറാവ് കറിയും വെച്ച് വിളമ്പി കൊടുത്തു. ഇച്ചായൻ ടോം ക്രൂയിസിന് വറുത്ത ഇറച്ചി കൊടുത്തിട്ട് പറഞ്ഞു, കമ്മലിന്റെ ക്രെഡിറ്റ് തരാൻ പറ്റില്ല മോനെ. അന്നാമ്മച്ചി കമ്മലിട്ട് കഴിഞ്ഞപ്പോ പൊന്നി സന്തോഷത്തോടെ നീട്ടി വിളിച്ചു, മുന്നി. മുന്നി തിരിച്ചു വിളിച്ചു, പൊന്നി. ചിലർ ഒന്നിച്ചിരുന്നാലേ ഭംഗിയുള്ളൂ. ഹാപ്പി ഡ്രോയിങ്, സനീഷ് ദിവാകരൻ.